ഞങ്ങള് എരം പിടിച്ചോണ്ടിരിക്കുക. അപ്പൊ വലിയ നല്ല കട്ടിയുള്ള എന്താ പറയാ കരിക്കനരൻ എന്ന് പറഞ്ഞ മറ്റേ ഈ ഇതുണ്ടേലാണ് വലിയ മീൻ പിടിക്കത്തുള്ളൂ. അപ്പം ഞങ്ങൾ ആ ഒരു ഇതിനു വേണ്ടി സെർച്ച് ചെയ്തോണ്ടിരിക്കുന്നത്. എല്ലാരും പിടിച്ചോണ്ടിരിക്കുകയാണ്. ഉണ്ടല്ലേ, കാട്ടിലാണ്. അയ്യോ ഇത് കടിക്കോ? പാമ്പാണോന്നൊക്കെ നോക്കിയിട്ട് എടുക്കട്ടോ. കരിക്കനാരാണ് ഇത്. സാധാരണ വലിയ മീനുകളെ പിടിക്കാൻ മാത്രം ഉപയോഗിക്കുന്ന മീനുകൾ. അപ്പോൾ മീൻ പിടിക്കാനുള്ള ഏരം നമ്മൾ ഏകദേശം പിടിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് പുഴയുടെ അങ്ങോട്ട് പോകണം. പുഴയുടെ അവിടെ പോയിട്ട് മീൻ പിടിക്കാം. മീൻ കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, പക്ഷെ ട്രൈ ചെയ്യും. ഗൈസ്, അപ്പോൾ നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നു. ചൂണ്ടയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പുഴയില് മീൻ കിട്ടുമോ ഇല്ലയോ ഒന്നും ആ ഒരു ഐഡിയ ഇല്ല. വെറുതെ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി വെറുതെ ഇടുന്നതാണ്. അപ്പോൾ നമുക്ക് ചൂണ്ടയിട്ട് നോക്കാം. കിട്ടിയാൽ കാണിച്ചു തരാം, ഇല്ലെങ്കിൽ ചുമ്മാ വീട്ടിൽ പോകാം. കിട്ടിയാൽ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി. പിന്നെ കൂടാതെ ഞാനൊരു വെറൈറ്റി ഒരു കെണി പരീക്ഷിക്കുന്നുണ്ട്. വല്ലതും കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. കിട്ടുവാണെങ്കിൽ കാണിച്ചു തരാം. അത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. ഇത് ജസ്റ്റ് ഒന്ന് ട്രെയിനിൽ നോക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ നോക്കട്ടെ, എല്ലാം സെറ്റ് ചെയ്തിട്ട് കാണിക്കാം. നമ്മൾ ഇന്ന് ട്രൈ ചെയ്യുന്നൊരു ഫിഷ് ട്രാപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടേബിൾ ഫാൻ ഉപയോഗിച്ചിട്ടുള്ള ഫിഷ് ട്രാപ്പാണ്. അതിന് വേണ്ടിയത് ഒരു കുപ്പി വെട്ടി ഇതുപോലെ വെട്ടി എടുത്താണ്. കുപ്പിയുടെ മോളുവശം കട്ട് ചെയ്തിട്ട് ഇതുപോലെ കൂർത്ത രീതിയിൽ വെട്ടിയെടുത്തതിന് ശേഷം നമ്മളത് ഇങ്ങനെ സെറ്റ് ചെയ്യണം. അതിനി ഈ ടേബിൾ ഫാൻ്റെ ഈ അടപ്പുണ്ടല്ലോ, ഈ അടപ്പിലേക്ക് അതിങ്ങനെ വെച്ച് സെറ്റ് ചെയ്യണം. അപ്പോൾ അത് നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. സെറ്റ് ചെയ്തിട്ട് നിങ്ങളെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ടേബിൾ ഫാൻ ഫിഷ് ട്രാപ്പാണ് ഇത്. ഒത്തിരി കംബോഡിയൻ വീഡിയോസിലൊക്കെ കണ്ടേക്കുന്നതാണ്. നമ്മുടെ ഇവിടെ മലയാളത്തിൽ ആരും പരീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഇത് എൻ്റെ ഓൺ വീഡിയോ ഒന്നും അല്ല, ഞാനൊന്ന് ട്രൈ ചെയ്യുന്നതാണ്. മീൻ കിട്ടുമല്ലോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുപോലുള്ള ഒരു കുപ്പിയുടെ ഇത്ര ഭാഗം കട്ട് ചെയ്തെടുത്താണ്. അതുപോലെ കുപ്പിയുടെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ അതിൻ്റെ അറ്റ കൂർമ്മിച്ച് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇത് തുളച്ച് ഈ ടേബിൾ ഫാൻ്റെ അതിലേക്ക് കെട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തുള ഇങ്ങനെ ഇടുക. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ കുപ്പിയുടെ ആ ഒരു മുകൾ ഭാഗം നമ്മളിതിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇച്ചിരി ഇറക്കമുള്ള ഒരു കുപ്പിയുടെ ഇത് വെക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. പിന്നെ നമുക്ക് ഈ ഗ്രില്ലിലേക്ക് തീറ്റയായിട്ട് ഞങ്ങൾ ബോണ്ടായിട്ട് ഇടുന്നത്. നിങ്ങൾക്ക് ഈ ഇറച്ചിയുടെയൊക്കെ വേസ്റ്റോ കോഴിയുടെയൊക്കെ കുടലോ അങ്ങനെയുള്ള സാധനമൊക്കെ ഇടുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് ട്രൈ ചെയ്തതിന് എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല. എന്നാൽ ട്രൈ ചെയ്ത് നോക്കാം ഈ തീറ്റ വെച്ചിട്ട്. മുകളിലോട്ട് വയ്ക്കുക. അപ്പോൾ നമ്മുടെ കെണി റെഡി. ഇതാണ് ആ സാധനം, ടേബിൾ ഫാൻ്റെ ഒരു ഇത്. നമ്മൾ മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി വെട്ടി അതിൽ സെറ്റ് ചെയ്ത് അങ്ങനെ ആരോ പോലെ അറ്റം കൂർപ്പിച്ച് സെറ്റ് ചെയ്ത് ടേബിൾ ഫാൻ്റെ അത് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇനി നമുക്കിത് വെള്ളത്തിൽ വെച്ച് നോക്കാം. മീൻ കയറോ ഇല്ലയോ എന്ന് അറിയില്ല. നമുക്കതിന് ട്രൈ ചെയ്യാം. നമ്മുടെ കെണി വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ കെണി നമ്മൾ വെച്ചു. അപ്പോൾ ഇനി നമുക്ക് ചൂണ്ടയിടാൻ പോകണം. നമ്മൾ ചൂണ്ടയിടലാണ് നമ്മുടെ ലക്ഷ്യം. അത് നമ്മുടെ ഒരു പരീക്ഷണം മാത്രമാണ്. അവരെല്ലാം ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയി ചൂണ്ടയിടാം. തട്ടേക്കാട് പുഴയിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഈ ആഴ്ചത്തെ ഈ സൺഡേയിലെ ഞങ്ങളുടെ വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ട് നമ്മൾ മീൻപിടുത്തമാണ് നമ്മുടെ ഇന്നത്തെ ഈ ആഴ്ചയിലെ പരിപാടി. അപ്പോൾ നമുക്ക് അവിടെ പോയി ചൂണ്ടയിടാം. എങ്ങനെ മീൻ കിട്ടുമെന്ന് അറിയില്ല. മറ്റേത് ഫിഷ് ട്രാപ്പ് ഒരു പരീക്ഷണം മാത്രമാണ്. സക്സസ് ആയാലും ഇല്ലെങ്കിലും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പക്ഷേ അതൊരു നല്ലൊരു ഫിഷ് ട്രാപ്പാണ്. അത് വയ്ക്കുന്ന ടൈമുണ്ട്, നൈറ്റ് ടൈമിലാണ് അത് വയ്ക്കേണ്ടത്. പിന്നെ അതിൻ്റെ അകത്ത് തീറ്റയായിട്ട് വയ്ക്കുന്ന കോഴിയുടെ വേസ്റ്റൊക്കെ ഒക്കെയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. എങ്കിലും നമ്മൾ ബോണ്ടൊക്കെ വെച്ച് വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. എന്തെങ്കിലും വിജയം കാണുവാണെങ്കിൽ അടുത്ത പ്രാവശ്യം അതെല്ലാം അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്ക് മീൻ പിടിക്കുന്ന ചൂണ്ടയിടുന്ന കാഴ്ചകൾ കാണാം.
ആദ്യത്തെ മീൻ കിട്ടി. ചെറുതാണെങ്കിലും നമ്മുടെ ചൂണ്ടയിട്ടിട്ട് ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. ചില്ലാങ്കൂരിയാണ്. ചില്ലാങ്കൂരി എന്ന് പറഞ്ഞ മീനാണ്. നിങ്ങളുടെ നാട്ടിൽ തന്നെ എന്നാ പറയണെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ ചില്ലാങ്കൂരി എന്നാണ് ഇതിന് പറയുന്നത്. ഞങ്ങള് ചൂണ്ടിട്ടിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. നോക്കിയാണെങ്കിൽ ഇവരുടെ മുഖമൊക്കെ ഒന്ന് കാണിയാൽ ക്ലോസപ്പിൽ കാണിച്ചോട്ടെ. ഒരു സാധനം കിട്ടിയില്ല. കിട്ടിയില്ല. ഇനി മറ്റേ നമ്മുടെ സാധനം ഉണ്ടല്ലോ ആ കിടി, അതൊന്നും എടുത്ത് നോക്കാം. വലിയ ഒരു മീനെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് വിജയമായിട്ട് ഞങ്ങൾ കാണും. പെരിയാറാണോ? പെരിയാർ മീനൊക്കെ പണി മുടങ്ങിയോ? ഞായറാഴ്ച ടൂർ പോയി കാണോ. എല്ലാം നമ്മള് മാച്ച് കളഞ്ഞായിരുന്നു. നമുക്ക് അടുത്ത പ്രാവശ്യം മീൻ പിടിക്കാം.